നമസ്കാരം, ഞാൻ ദിനേശ് സൗപർണിക. നമ്മളുടെ ബട്ടർഫ്ലൈ ക്യാമ്പയിന്റെ ഭാഗമായി ബൈപ്പാസിൽ വന്നപ്പോൾ കുട്ടികളെ കൊണ്ട് മനോഹരമായ ചിത്രം വരയ്ക്കുന്ന കുറെ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈ ആണ് നമ്മളുടെ സംസ്ഥാന ശലഭം ഏതാണെന്നുള്ള ചോദ്യമായിട്ടും ചോദിക്കുന്നത്. എത്രാം ക്ലാസ്സിലാ? 4ാം ക്ലാസ്സില്. നമ്മുടെ സംസ്ഥാന ശലഭം ഏതാണെന്ന് അറിയോ? അപ്പൊ ഞാൻ പറഞ്ഞുതരാം കേട്ടാ, ഒന്നുകൂടി ഓർമ്മയിൽ ഉണ്ടായാൽ മതി. ബുദ്ധമയൂരി എന്നുള്ളതാണ് നമ്മളെ സംസ്ഥാന ശലഭം കേട്ടോ. അപ്പൊ നന്നായിട്ട് ചിത്രശലഭത്തിനെ വരച്ചു. ശലഭങ്ങളൊക്കെ ഇഷ്ടമാണോ? മയൂരി. അപ്പൊ അതൊരു ചെറിയൊരു സമ്മാനമാണ് കേട്ടോ. അപ്പൊ നല്ല മനോഹരമായിട്ടൊരു ബട്ടർഫ്ലൈ വരച്ചു. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 2ാം ക്ലാസ്സിൽ. ഏത് സ്കൂളാ? ALP സ്കൂൾ കാവതികുളം. ഏത് ടീച്ചറാണ് ഇങ്ങനെ ചിത്രം വരയ്ക്കാനൊക്കെ സ്കൂളിൽ പഠിപ്പിച്ചു തരിക? നിതിൻ മാഷ്. താങ്ക് യു നിതിൻ മാഷേ പറഞ്ഞോളൂ. അപ്പോ നന്നായി വരച്ചതിന് കുട്ടിക്ക് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ഒരു കളറിംഗ് ബുക്കാണ് കേട്ടോ. ഒരു ബാർബി ചിത്രം വരയ്ക്കാനുള്ള ഒരു ബുക്കാണ് കൊടുക്കുന്നത്. ഓക്കെ.